ശരീരനിറത്തിന്റെ പേരിൽ കഴിഞ്ഞ 50 വർഷമായി അധിക്ഷേപം നേരിടുന്നുണ്ടെന്ന സംസ്ഥാന ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ തുറന്നു പറച്ചിൽ. കഴിഞ്ഞ 7 മാസമായി ഭർത്താവും മുൻ ചീഫ് സെക്രട്ടറിയുമായ ഡോക്ടർ വി വേണുവുമായി താരതമ്യപ്പെടുത്തിയാണ് അധിക്ഷേപമെന്നും ഫേസ്ബുക്കിൽ എഴുതിയ വൈകാരിക കുറിപ്പിൽ ശാരദാ മുരളീധരൻ പറയുന്നു. തുറന്നു പറച്ചിലിന് പിന്നാലെ ചീഫ് സെക്രട്ടറിക്ക് പുരോഗമന കേരളത്തിന്റെ പിന്തുണ ഏറുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ വൈകാരിക പ്രതികരണം. ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ തന്റെ പ്രവർത്തനം കറുത്തുനിന്ന ആരോപണം നേരിട്ടുവെന്ന് ശാരദാ മുരളീധരൻ പറയുന്നു. ഭർത്താവും മുൻ ചീഫ് സെക്രട്ടറിയുമായ ഡോക്ടർ വി വേണുവിന്റെ പ്രവർത്തനം വെളുത്തതാണെന്നും ഇതേയാൾ തന്നെ പറഞ്ഞു. സ്ത്രീയായതുകൊണ്ടാണ് ഇതെല്ലാം കേൾക്കേണ്ടി വരുന്നത്. 50 വർഷമായി അധിക്ഷേപം കേൾക്കുന്നുവെന്നും ശാരദാ മുരളീധരൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. കറുപ്പ് മോശമെന്ന ചിന്ത തന്റെ മക്കളാണ് മാറ്റിയതെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ചീഫ് സെക്രട്ടറി പറയുന്നുണ്ട്. കുറിപ്പ് ഹൃദയസ്പർശിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത്രയും ഉന്നതമായ പദവിയിലിരിക്കുന്ന കേരളത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫായ ഒരു സീനിയർ IAS ഉദ്യോഗസ്ഥയ്ക്ക് പോലും അങ്ങനെ എഴുതേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളം തമ്മിൽ പുരോഗമന കേരളമാണ് എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുന്നെങ്കിലും ഒരുപാട് പേരുടെ മനസ്സുകളിൽ യാഥാസ്ഥിതികമായ ചിന്തയാണ്. അപ്പോൾ കേരളം ഇപ്പോഴും യാഥാസ്ഥിതിക ചിന്തകൾ, വർഗീയതയുടെ കാര്യത്തിലാണെങ്കിലും ഇത്തരം കാര്യങ്ങളിലാണെങ്കിലും ഒരുപാട് യാഥാസ്ഥിതിക ചിന്തകൾ വച്ചു പുലർത്തുന്ന ഒരു സ്ഥലമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ശരിക്കും ഈ പോസ്റ്റ്. കറുപ്പിനോടുള്ള വിവേചനം ഇപ്പോഴും തുടരുന്നെന്ന് കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. വെളുത്തവന്റെ ആധിപത്യം നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു വെളുപ്പാണ് ശരിയെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അതുകൊണ്ടാണ് നമ്മളെല്ലാം വെളുക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറി 4 വയസ്സുള്ളപ്പോൾ കറുത്ത് പോയതുകൊണ്ട് അമ്മയുടെ വയറ്റിൽ പോയി വെളുത്ത് വരണമെന്ന് ആഗ്രഹിച്ചു. അത് ആ ചിന്തയാണ്, അങ്ങനെ അടിച്ചേൽപ്പിച്ച ഒരു ചിന്തയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. നിറത്തിന്റെ പേര് പറഞ്ഞ് ആരും ആരെയും അധിക്ഷേപിക്കാൻ പാടില്ലെന്ന് കെ മുരളീധരനും എല്ലാ നിറവും ഭംഗിയുള്ളതാണെന്ന് ഷാഫി പറമ്പിൽ MP വ്യക്തമാക്കി. 24 തിരുവനന്തപുരം.